നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായ ചർച്ചയും കാര്യങ്ങളൊക്കെ കൊമ്പൻ എന്ന ബസ്സുമായി ബന്ധപ്പെട്ടാണ്. അതായത് കൊമ്പൻ എന്ന ബസ്സിൻ്റെ പുറത്ത് ഈ മറ്റേ പൂക്കുറ്റി കത്തിച്ചു വെച്ചു, അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. ഇന്നത്തെ വീഡിയോയും അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്. എന്താണ് അതിൻ്റെ കോണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വിനോദയാത്രയ്ക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോൾ ആ വാഹനത്തിൻ്റെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൽ അറിയിക്കണം എന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേലധികാരികൾക്കും ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു നിർദ്ദേശം പോയി. അതൊരു ഉത്തരവായിട്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലവന്മാർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എവിടെയെങ്കിലും ടൂർ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏത് വണ്ടിയാണോ നമ്മൾ വിളിക്കുന്നത്, ആ വണ്ടിയുടെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൊടുക്കണം. മോട്ടോർ വാഹന വകുപ്പിന് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ആ വണ്ടി ടൂർ പോകുന്നതിന് മുമ്പേ തന്നെ ആ വണ്ടി പരിശോധന നടത്തും. ആ പരിശോധന നടത്തി അതിൽ നിയമലംഘനങ്ങളില്ല എങ്കിൽ മാത്രമേ ആ വണ്ടി ടൂറിന് പോകാൻ അനുവദിക്കുകയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ തീരുമാനം. അത് ഓർഡറായിട്ട് ഇറങ്ങുകയും ചെയ്തു. ഇനി കൊമ്പൻ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കോൺട്രാക്ട് കാരേജ് ഓണേഴ്സിൻ്റെ അവരുടെ ഒരു സംഘടനയുണ്ട്. അപ്പോൾ കൊമ്പൻ എന്ന് പറയുന്നൊരു വാഹനം ഞാനിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റിട്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കൊമ്പൻ്റെ ഫാൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം നന്നായിട്ട്. അതുപോലെ തന്നെ അതിന് താഴെ പലരും പറഞ്ഞിട്ട് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ശരിയാണ്, കൊമ്പന് അത്രയ്ക്ക് ഫോളോവേഴ്സ് ഉണ്ട്. സ്വാഭാവികമായിട്ടും പന്തളം, പത്തനംതിട്ട ജില്ലയിലുള്ള കൊമ്പൻ എന്ന് പറയുന്ന വാഹനം കൊല്ലം പോലുള്ള ഒരു ജില്ലയിൽ പോയിട്ട് ഒരു ടൂറ് എടുക്കുക, ഒരു പാക്കേജ് എടുക്കുമ്പോൾ, പാക്കേജ് അതായത് ഒരു യാത്ര, ഒരു ടൂർ എടുക്കുമ്പോൾ ആ മേഖലയിലുള്ള മറ്റ് ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റർമാരാണ് കൊമ്പൻ എന്ന് പറയുന്ന ആ വാഹനത്തിന് പണി കൊടുത്തത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊമ്പൻ ഈ പൂത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് അവർ യാത്ര പോയി. അപ്പോൾ ആ വീഡിയോസ് കുറേ പിള്ളേരും അതുപോലെ തന്നെ കുറേ പേജുകളിൽ ആ വീഡിയോസ് വന്നു. മരണമാസ് ലുക്കിൽ കൊമ്പൻ എന്ന രീതിയിൽ തന്നെ സംഭവമൊക്കെ ശരി തന്നെ. എന്നാൽ ഇത് വാർത്തയാവുന്നതിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് CCO കോൺട്രാക്ട് കാരേജ് ഓപ്പറേറ്റേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഇവർക്ക്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഈ വീഡിയോ വന്നു. ഈ വീഡിയോ വന്നപ്പോൾ തന്നെ വന്ന ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് ഒരു ചാനലിൽ വാർത്തയാവുകയും ചെയ്തു. അപ്പോൾ ഇത് വാർത്തയാവാൻ ഒറ്റിക്കൊടുത്തത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് എന്നതാണ് സത്യം. അതായത് കൊമ്പനെ ഒറ്റിയതാണ്. ഒറ്റിയത് ആരാണ്? മറ്റ് ബസ് ഓപ്പറേറ്റർമാരുടെ, ബസ് ഓണേഴ്സിലെ ആരോ ഒരാൾ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ. ഇതിന് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്തനംതിട്ടയിലുള്ള കൊമ്പൻ കൊല്ലത്ത് പോയിട്ട് ട്രിപ്പ് എടുത്തു. അപ്പോൾ ഉണ്ടായിരുന്നൊരു കുശുമ്പ്, അല്ലെങ്കിൽ ആ ഒരു ഒരു മത്സര ബുദ്ധിയുടെ ഭാഗമായിട്ട് കൊമ്പനെ ഒറ്റിയതാണ്. അതാണ് അതിനകത്ത് സംഭവിച്ചത്. കൃത്യമായിട്ട് ഇത്ര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം വന്നു. പിറ്റേ ദിവസം ഇവരുടെ ഓണർമാർ പലരും വേറെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് കൊമ്പൻ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചതുകൊണ്ട് ബാക്കിയുള്ള വണ്ടികൾക്കെല്ലാം പെട്ടു എന്നുള്ളത്. അതിനകത്ത് ഒരാൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ വന്നപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു മിക്കവാറും ഇത് നാളെ നേരം വിളിക്കുമ്പോഴേക്കും ഇത് പത്രത്തിൽ വാർത്തയായി വരും എന്ന്. പക്ഷേ നാളെ നേരം വിളിക്കേണ്ടി വന്നില്ല, അതിന് മുന്നേ തന്നെ ചാനൽ വാർത്തയായി എന്നുള്ളത്. അതായത് ഇവർക്ക് തന്നെ അറിയാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പാരയാണ്. കാരണം ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ് ടൂറിസ്റ്റ് ബസ് മേഖല. എന്നാൽ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒറ്റൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പുതിയ ഓർഡർ ഇറങ്ങിയത്. ഏത് വിനോദയാത്രയ്ക്ക് പോകുന്ന വണ്ടികളുടെ ഇത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് മോട്ടോർ വാഹന വകുപ്പിൽ അറിയിക്കണം എന്നുള്ളത്. അപ്പോൾ അവർ വന്ന് പരിശോധിച്ചിട്ട് ലൈറ്റും കാര്യങ്ങളും ഇല്ല, മറ്റേ ഈ വളരെ വലിയ ശബ്ദ സംവിധാനത്തോടുള്ള സിസ്റ്റം അതിനകത്തില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തേണ്ടി വരും. അത് വരുത്തും അവർ, കാരണം ഇനി കാര്യങ്ങൾ അങ്ങനെയാണ് പോകാൻ പോകുന്നത്. അതുകൊണ്ട് സംഭവിച്ചെന്താണെന്നറിയോ, ടൂറിസ്റ്റ് ബസ് ആ വ്യവസായം ഇല്ലാതാകാൻ പോകുന്നു. എങ്ങനെയാണെന്നറിയോ, അതും ഞാൻ പറഞ്ഞുതരാം. KSRTC സംബന്ധിച്ചിടത്തോളം KSRTC പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നുണ്ട്. പുതിയ ബസ്സുകൾ ഒരുപാട്, അതായത് ഇലക്ട്രിക് വാഹനങ്ങളും അല്ലാത്തതുമായിട്ടുള്ള നിരവധി ബസ്സുകൾ KSRTC പുതിയത് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ടൂറിസ്റ്റ് ബസ്സിൻ്റെ, ഈ പറഞ്ഞ വിനോദയാത്രയ്ക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സിന് ഈ പറയുന്ന ലൈറ്റും ഈ പാട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായെങ്കിൽ, പുതുതായിട്ട് വാങ്ങിക്കുന്ന KSRTC ബസ്സും ഈ മറ്റേ എന്താ പറയുക
ഈ ഒന്നുമില്ലാത്ത ടൂറിസ്റ്റ് ബസ്സും ഏകദേശം ഒരുപോലല്ലേ. അതിനകത്ത് തന്നെ കോളേജിൻ്റെയും മറ്റേ ഇവരൊക്കെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേലധികാരി KSRTC സർക്കാരിനാണ്. അപ്പോൾ സർക്കാരിൻ്റെ വാഹനം വിളിക്കാം, കാരണം സുരക്ഷിതത്വം കൂടുതലാണ് എന്നുള്ള രീതിയിൽ അത് വിളിക്കാൻ തുടങ്ങും. അപ്പോൾ ട്രിപ്പുകൾ KSRTC കൊണ്ടുപോകും. അപ്പോൾ എന്തായി, ഈ കൊമ്പന ഒറ്റിയതിലൂടെ സ്വന്തം ചന്തിക്ക് മൈൻ വെച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത് ഇപ്പം ഓണേഴ്സ്. ഏതോ കുറച്ച് ആൾക്കാർക്ക് കൊമ്പൻ അവിടെ നിന്ന് പോയി ഒരു ട്രിപ്പ് എടുത്തതിനുണ്ടായിരുന്ന കുശുമ്പിൻ്റെ ഭാഗമായിട്ട് കൊമ്പന ഒറ്റി. കൊമ്പൻ ഇതൊന്നൊരു വിഷയമുള്ള കേസല്ല. കൊമ്പൻ അടുത്ത ദിവസം തന്നെ മറ്റ് സംഭവങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൊമ്പൻ ഇറങ്ങും. പക്ഷേ ഇനി കോളേജുകളിൽ നിന്ന് ടൂറെടുക്കുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ വിളിക്കുന്ന വണ്ടിയല്ലേ എന്ന് പറഞ്ഞാലും കുട്ടികളെ വിടണമെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ, അതായത് കോളേജാണെങ്കിൽ കോളേജിൻ്റെ പ്രിൻസിപ്പൾ, സ്കൂളാണെങ്കിൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഹെഡ് മാഷ്, അവരാരെങ്കിലും അനുവാദം കൊടുക്കണ്ടേ? അവരനുവാദം കൊടുക്കണമെങ്കിൽ ഇവരാദ്യം പേപ്പർ MVD അയച്ചു കൊടുക്കണം. ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് ആരോഗ്യ മറ്റേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഹെൽത്ത് മറ്റേ ആരെന്താ പറയുക, ഡോക്ടർമാരാകാനും ഇതാകാനും ആരോഗ്യ യൂണിവേഴ്സിറ്റി, പിന്നെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി, അതുപോലെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ആ സർക്കുലറിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സാങ്കേതിക സർവകലാശാല അങ്ങനെ എല്ലാ, അതായത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ ഒരു ടൂർ പോകുന്നുണ്ടെങ്കിൽ അത് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിച്ചിരിക്കണം. ഉറപ്പ് ഞാൻ പറയാം, മോട്ടോർ വാഹന വകുപ്പ് വന്ന് പരിശോധന നടത്തുകയാണെങ്കിൽ ഇന്ന് നിലവിലുള്ള ഒരു ടൂറിസ്റ്റ് ബസ്സും ഒരു ടൂറും പോകില്ല. കൊമ്പനിട്ട് പണി കൊടുത്തപ്പം എല്ലാവരുടെയും ചന്തിക്കിട്ട് പൊട്ടി എന്ന് മനസ്സിലാക്കിയോ, KSRTC ട്രിപ്പുകൾ പോവും. നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണോ ഇരിക്കുന്നത് അതിലും താഴേക്ക് പോവും. കൊമ്പന ഒറ്റിയപ്പോൾ എല്ലാവരുടെയും കഞ്ഞുകൂടി മുട്ടാൻ അവരവരുണ്ടാക്കിയ ഒരു സംവിധാനം. അതുകൊണ്ട് ടൂറിസ്റ്റ് ബസ് മേഖല തന്നെ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം, കോൺട്രാക്റ്റ് ഗ്യാരേജ് ഓപ്പറേറ്റർമാരുടെ, കോൺട്രാക്റ്റ് ഗ്യാരേജ് ഓണേഴ്സ് ഒരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ഒരാളെ ഒറ്റി, ആ പണി എല്ലാവർക്കും കൂടെ വന്നു. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതും കൂടെ നിങ്ങൾ എല്ലാവരും കൂടെ തന്നെ തീരുമാനിച്ച് അത് നടപ്പിലാക്കിയ ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വരുമായിരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ട്രിപ്പൊന്നും കിട്ടാൻ പോകുന്നില്ല. KSRTC ഇറക്കുന്ന പുതിയ വണ്ടികൾ കേരളത്തിലെ കുട്ടികളെയും കൊണ്ട് ടൂർ അങ്ങ് പോകും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുക വണ്ടി പോകുന്ന കാഴ്ച, നല്ല കാര്യമുണ്ടായിരുന്നു.